വീഡിയോ ഫയലുകൾക്ക് ട്രാൻസിഷൻ നൽകുന്ന വിധം പരിചയപ്പെട്ടല്ലോ. ഇനി നമുക്ക് നാം തയ്യാറാക്കുന്ന വീഡിയോ ഡോക്യുമെന്ററിക്ക് പശ്ചാത്തല വിവരണം നൽകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി പശ്ചാത്തല വിവരണത്തെ ഏതെങ്കിലും സൗണ്ട് റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് ശബ്ദഫയൽ ഫോർമാറ്റിലേക്ക് മാറ്റി നിങ്ങളുടെ ഫോൾഡറിൽ ശേഖരിച്ചു വെക്കുക. നേരത്തെ സേവ് ചെയ്തു വച്ച ഓപ്പൺ ഷോട്ട് പ്രൊജക്ട് ഫയൽ തുറക്കുക. ഓപ്പൺ ഷോട്ടിൽ സാധാരണയായി രണ്ട് ട്രാക്കുകളാണ് ടൈം ലൈനിലുള്ളത്. ഈ രണ്ട് ട്രാക്കിലും വീഡിയോ ഫയലുകൾ ഉൾപ്പെടുത്തിയല്ലോ. ഇനി ശബ്ദഫയൽ ഉൾപ്പെടുത്താൻ പുതിയ ട്രാക്ക് ആവശ്യമാണ്. ഏഡ് ട്രാക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്തോ നിലവിലുള്ള ട്രാക്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഏഡ് ട്രാക്ക് എബോ അല്ലെങ്കിൽ ഏഡ് ട്രാക്ക് ബിലോയിൽ ക്ലിക്ക് ചെയ്ത് പുതുതായി ഒരു ട്രാക്ക് കൂടി ഉൾപ്പെടുത്തുക. വീഡിയോ ക്ലിപ്പുകളെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നതുപോലെ ശബ്ദ ഫയലുകളെയും ട്രാക്കിൽ ഉൾപ്പെടുത്തുക. ഒരു വീഡിയോ ദൃശ്യത്തിന് അനുസൃതമായ പശ്ചാത്തല വിവരണമോ ശബ്ദമോ നൽകാൻ ശബ്ദ ക്ലിപ്പ് പ്രസ്തുത ദൃശ്യത്തിന് താഴെയായി ട്രാക്കിൽ ക്രമീകരിക്കുക. ചലച്ചിത്ര ക്ലിപ്പിൽ നിലവിലുള്ള ശബ്ദം ആവശ്യമില്ലെങ്കിൽ അത് നീക്കം ചെയ്ത് വേണം പുതിയ ശബ്ദം കൂട്ടിച്ചേർക്കാൻ. ഓഡിയോ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓഡിയോ ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. ടൈറ്റിലുകൾ. നാം തയ്യാറാക്കുന്ന ഡോക്യുമെന്ററിക്ക് എന്തൊക്കെ ടൈറ്റിലുകൾ ആവശ്യമാണെന്ന് ആദ്യം കുറിച്ചു വെക്കണം. പ്രോജക്റ്റ് തുറന്ന് ടൈറ്റിൽ മെനുവിൽ നിന്ന് ന്യൂ ടൈറ്റിൽ സെലക്ട് ചെയ്ത് ടൈറ്റിൽ എഡിറ്റർ ജാലകം തുറക്കുക. വലതുഭാഗത്തെ ബോക്സിൽ നിന്നും ടൈറ്റിൽ സ്റ്റൈൽ തിരഞ്ഞെടുത്ത് ക്രിയേറ്റ് ന്യൂ ടൈറ്റിൽ ക്ലിക്ക് ചെയ്ത് ടൈറ്റിലിന് ഫയൽ നാമം നൽകുക. പിന്നീട് പ്രത്യക്ഷപ്പെടുന്ന ജാലകത്തിൽ ടൈറ്റിലുകൾ ഉൾപ്പെടുത്തി അപ്ലൈ നൽകുക. അപ്പോൾ ടൈറ്റിൽ എഡിറ്റർ ജാലകത്തിലേക്ക് തിരികെ എത്തും. ടൈറ്റിൽ എഡിറ്റർ ജാലകത്തിൽ അപ്ലൈ നൽകുന്നതോടെ അവ പ്രൊജക്ട് ഫയൽസ് എന്ന ഭാഗത്ത് കാണപ്പെടുന്നു. ഇനി ഈ ടൈറ്റിലുകളെ ട്രാക്കിന്റെ ആദ്യ ഭാഗത്തേക്ക് ഉൾപ്പെടുത്താൻ ട്രാക്കിന്റെ ആദ്യ ഭാഗത്ത് അല്പം സ്ഥലം ആവശ്യമാണ്. അതിനായി വീഡിയോ ക്ലിപ്പിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഷിഫ്റ്റ് ക്ലിപ്സിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ സമയം നൽകി വീഡിയോ ക്ലിപ്പുകളെ മുന്നോട്ടേക്ക് ചലിപ്പിക്കാം. അതുപോലെ ട്രാൻസിഷന് ഷിഫ്റ്റ് ട്രാൻസിഷൻ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ സമയം നൽകി മുന്നോട്ടേക്ക് ചലിപ്പിക്കുക. ഇപ്പോൾ ട്രാക്കിന്റെ തുടക്ക ഭാഗത്ത് അല്പം സ്ഥലം അവിടെ ലഭിച്ചു. ആ സ്ഥാനത്തേക്ക് പ്രോജക്ട് ഫയൽ സേവ് ഭാഗത്തു നിന്നും
ടൈറ്റിലിനെ ഡ്രാഗ് ചെയ്ത് ഉൾപ്പെടുത്തുക. ഇതുപോലെ ആവശ്യമായ ടൈറ്റിലുകളെ നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പ്രോജക്റ്റ് എക്സ്പോർട്ട് ചെയ്യാം. ഓപ്പൺ ഷോട്ടിൽ ശബ്ദ ചലച്ചിത്ര ഫയലുകൾ വെവ്വേറെ ട്രാക്കിലാണ് ഉള്ളത്. ഇതിനെ വീഡിയോ ഫയലാക്കി മാറ്റിയാൽ മാത്രമേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മീഡിയ പ്ലെയറുകളിൽ പ്രവർത്തിപ്പിക്കാനും മറ്റും സാധിക്കുകയുള്ളൂ. പ്രോജക്റ്റ് ഫയലിനെ വീഡിയോ ഫയലാക്കി എക്സ്പോർട്ട് ചെയ്യാൻ ആദ്യം പ്രോജക്റ്റ് സേവ് ചെയ്യുക. എക്സ്പോർട്ട് വീഡിയോ ബട്ടണിൽ ക്ലിക്ക് ചെയ്തോ ഫയൽ മെനുവിൽ നിന്ന് എക്സ്പോർട്ട് വീഡിയോ സെലക്ട് ചെയ്തോ എക്സ്പോർട്ട് വീഡിയോ ജാലകം തുറക്കുക. ഇതിൽ ഫയൽ നാമം, സേവ് ചെയ്യുന്ന ഫോൾഡർ, പ്രൊഫൈൽ, പ്രൊഫൈൽ അനുബന്ധ ഓപ്ഷനുകൾ എന്നിവ നൽകുക. തുടർന്ന് എക്സ്പോർട്ട് വീഡിയോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പ്രവർത്തനം അവസാനിക്കുമ്പോൾ പ്രോജക്റ്റ് ജാലകം ക്ലോസ് ചെയ്യുക.